സിനിമകൾ ഇപ്പോ എനിക്ക് ഞാൻ വളരെ എനിക്കൊരു ഭാഗ്യം കിട്ടിയ സിനിമയിൽ വന്ന ഒരാളാണ് ഞാൻ. ഒരു വളരെ സിനിമ അത് രീതിയിലെ കൂടെ ചെയ്യാൻ കിട്ടിയ സിനിമ നന്നായി. അത് എന്റെ ഉടനെ കുറെ നല്ല നല്ല പടങ്ങളും നല്ല സംവിധായകരോട് ചോദിക്കാൻ സാധിച്ചു. അപ്പോൾ ഇതൊരു ഒരു റെസ്പോൺസിബിലിറ്റി പോലെ എൻ്റെ ഉള്ളിൽ തോന്നിയത് എളുപ്പമാണ്. ഇപ്പം ഹ്യൂമർ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുക, എൻ്റർടൈൻമെന്റ് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അറിയാം ഇത് വർക്കാവുന്നുണ്ടോ. പക്ഷെ ലോഞ്ചിബിലിറ്റി എന്നുള്ള സംഭവമുണ്ടല്ലോ, നമുക്കൊരു ഒരു ഒന്നോടെ പോലെ മൂന്നോ നാലോ കൊല്ലം എന്നാൽ പോരാ, എനിക്ക് ഇവിടെ നിൽക്കണം നിലനിൽക്കണം എന്ന ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ നമ്മുടെ മുമ്പേ ഉള്ള ആക്ടേഴ്സിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ള സിനിമകൾ അല്ലെങ്കിൽ അവരുടെ ഒരു പാറ്റേൺ എടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ എൻ്റർടൈൻമെന്റ് സിനിമകളും ചെയ്യും, സീരിയസ് സിനിമകളും ചെയ്യും, ആക്ഷൻ സിനിമകളും ചെയ്യും, കലാമൂല്യമുള്ള വളരെ അങ്ങനത്തെ സിനിമകളും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വിജയിക്കുന്ന ഒരു നിർബന്ധമില്ല. നമ്മൾ വിജയം മാത്രം നോക്കിക്കൊണ്ട് ഒരിക്കലും സിനിമയെ നമുക്ക് ചെയ്യാൻ അപ്രോച്ച് ചെയ്യാൻ സാധിക്കില്ല. ആസ് എൻ ആക്ടർ ഞാൻ പറയണം, പ്രേക്ഷകർക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകൾ കൊടുക്കാൻ സാധിക്കണം, എനിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് പേഴ്സണലി ഉണ്ടാകണം. എന്നാൽ അത് ഏതെങ്കിലും രീതിയിലും അല്ലെങ്കിൽ അതൊരു ഹ്യൂമർ രീതി എൻ്റർടൈൻ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് കൊടുക്കുമ്പോൾ അതിലൂടെ നമുക്കിതിന് കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു ആക്ഷൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, ഇങ്ങനെ പല റോളുകൾ ചെയ്തായിരിക്കും ഒരു ആക്ടേഴ്സ് മുമ്പോട്ട് പോകേണ്ടതെന്നും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ തുടരെ തുടരെ പടങ്ങൾ ചെയ്യണമെന്ന് മുമ്പേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ പടങ്ങൾ അല്ലെങ്കിൽ ഒരു പടമൊക്കെ മുമ്പ് റിലീസായിട്ടുള്ള സിനിമ വർഷങ്ങളുണ്ട്. അപ്പോൾ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഇണങ്ങുന്ന അല്ലെങ്കിൽ ഇതെനിക്ക് എന്തെങ്കിലും ഡിഫറൻറ്റായിട്ട് ചെയ്യാൻ സാധിക്കും എന്ന് തോന്നുന്ന സിനിമകളാണ് സെലക്ട് ചെയ്യാറ്. ഇനി അങ്ങോട്ടാണെങ്കിലും കണ്ടിന്യൂസ് സിനിമകൾ ചെയ്യണം അല്ലെങ്കിൽ ഇന്ന സമയത്തിന് അത് റിലീസ് ചെയ്ത് അങ്ങനെ ഇല്ല, ചെയ്യുന്ന പടങ്ങൾ അത് നന്നായി വന്നാൽ മതി. പക്ഷെ എല്ലാം നന്നാവും നിർബന്ധമില്ല. ഏതൊരു ആക്ടർക്ക് നമ്മൾ ഇല്ലാതെ നോക്കുകയാണെങ്കിലും അപ്സ് ആൻഡ് ഡൗൺസ് ഒന്നുകൂടി ചെയ്യും. ചിലപ്പോൾ കണ്ടിന്യൂസ് സീൻസ് ആയിരിക്കും, ചിലപ്പോൾ കണ്ടിന്യൂസ് ഫ്ലോപ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഫ്ലോപ്പിങ്ങനെ ഇങ്ങനെ പോകുമ്പോഴല്ല ആക്ടേഴ്സിൻ്റെ. അപ്പം അതുകൊണ്ട് നമ്മൾ പഠിക്കാനുള്ള നമ്മൾ പഠിക്കാം, അത് അടുത്ത പടത്തിൽ പോയി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മളിപ്പോൾ ഓണത്തിന് പടം ഇറങ്ങാൻ പോകുന്നതെല്ലാം വളരെ പ്രതീക്ഷയിലും എല്ലാം ഇറങ്ങുന്നത്, പക്ഷേ റിസൾട്ട് പ്രേക്ഷകരാണ് ഒരു സിനിമ എനിക്ക് അതിന് തരുന്നത്. അപ്പോൾ അത് വളരെ പോസിറ്റീവ് ആണെങ്കിൽ അതിൽ നിന്ന് നമ്മളെല്ലാവരും സന്തോഷമായിരിക്കും. അതിന് പഠിക്കാനുള്ളതും അല്ലെങ്കിൽ റിവ്യൂസിൽ നിന്നെല്ലാം നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ അടുത്ത സിനിമയിൽ അത് ഇമ്പ്രൂവ് ചെയ്യും. അങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് ഓരോ പാഠങ്ങൾ പഠിച്ച് മുമ്പോട്ട് പോകണം.